പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡ്വഞ്ചർ പാർക്കിലാണ്, അതായത് കൊല്ലം ആശ്രാമം അഡ്വഞ്ചർ പാർക്കിൽ നിന്നാണ്. ഇന്ന് നമ്മളൊരു കയാക്കിംഗ് യാത്ര ചെയ്യാൻ പോവുകയാണ്. കയാക്ക് എന്ന് പറയുന്നത് കനോയി പോലത്തെ ചെറിയ ബോട്ടാണ്. അപ്പോൾ സിംഗിൾ സീറ്ററും ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ സീറ്റർ ബോട്ട്സും അവൈലബിൾ ആണ്. എൻ്റെ കൂടെ ഉള്ളത് അതുലശവനാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരുമിച്ചാണ് കയാക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഡ്വഞ്ചർ പാർക്കിൽ എൻട്രി ചാർജ് വരുന്നത് മുതിർന്നവർക്ക് 24 രൂപയും പിന്നെ അതുകൂടാതെ കുട്ടികൾക്ക് 12 രൂപയാണ് വരുന്നത്. നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ അകത്ത് കയറി, കൊല്ലം ആശ്രാമം. അപ്പോൾ നമുക്ക് കയാക്കിങ്ങിനായിട്ട് ഒരു ബോട്ട് ജെട്ടി ഉണ്ട്, അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് കയാക്കിങ്, അപ്പോൾ എങ്ങനെയാണെന്ന് ഉള്ള ഒരു ടെൻഷനുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാമെന്ന്. കുഞ്ഞു ബോട്ടുണ്ടല്ലോ, കനോയി പോലത്തെ, അതാണ് ഈ കയാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സിംഗിൾ സീറ്ററും അതുപോലെ തന്നെ ഡബിൾ സീറ്ററും ഉണ്ടാവും. ഈസിയാണ്, എന്നാലും നോക്കാം. നല്ല ടെൻഷനുണ്ട്, നോക്കാം. അപ്പോൾ ഞങ്ങളിപ്പം അഡ്വഞ്ചർ പാർക്ക് ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. കയാക്കിങ്ങിന് പോകുന്നതിന് തന്നെ ബാച്ച് വൈസ് ആയിട്ടാണ് പോകുന്നത്. അപ്പം നാല് ബോട്ട് ഒരുമിച്ച്, അങ്ങനെ 4 ബോട്ട് വെച്ചിട്ട് 3 തവണ. സിംഗിൾ ബോട്ടും ഉണ്ട്, 2 പേർക്ക് ഒരേ സമയം ഇരിക്കുന്ന ബോട്ടും ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് അഡ്വഞ്ചർ പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒന്ന് കണ്ട് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു.
എൻ്റെ ഒരു ജിത്താണ്. ഓക്കെ, ഇപ്പോൾ ഞാനാണ് ഗൈഡ് ചെയ്തത്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ചെയ്താൽ മതി, ജസ്റ്റ് പെഡൽ വെക്കിയാൽ മതി. എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കാണും എപ്പോഴും കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കയാക്കിംഗ് ആണ്. നിങ്ങൾക്ക് പിന്നെ ഇൻഡിവിജ്വലായിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്ക് ആ ബോർഡിനകത്തുള്ള ജെറ്റ് സ്കീ ഇല്ല, പെഡൽ ബോട്ടും ഇല്ല, ബാക്കി എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട് ഇപ്പോൾ. അതാണ് ജെറ്റ് സ്കീ, അതില്ല. അതിപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു 1 month ആയിട്ടുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഓക്കെ, ഇതാണ് കയാക്ക്. ഓക്കെ, ഇതാണ് കയാക്കിൻ്റെ ഫ്രണ്ട് സൈഡ്. ഓക്കെ, ഇതാണ് ബാക്ക് സൈഡ്. ഓക്കെ, നമ്മൾ ഇരിക്കുന്നത് ഇവിടെ ആയിരിക്കും. മാക്സിമം നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക, ബാക്കിലോട്ട് ചേർന്നിരിക്കുക. ലെഗ് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള 4 പൊസിഷൻസ് ഉണ്ട്. ഓക്കെ, നമ്മൾ ലെഗ് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക, മടക്കി നമുക്ക് വെച്ചേക്കാം. ടീനനുസരിച്ചിട്ട് റെയിൻ എടുക്കുന്നതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കാല് മടക്കാം. സ്പീഡ് കിട്ടാനായി കുറച്ചും കൂടെ ബെൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് കിട്ടും. ഓക്കെ, ഇനി പറയുന്നവർ കുറച്ച് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ആക്സിലേറ്റർ, എല്ലാം ബ്രേക്കും എല്ലാം. ഓക്കെ, പെഡൽ പിടിക്കുന്നതാണ് നോക്കിയാൽ കുറച്ച് ഹാർഡായിട്ടുള്ള പൊസിഷൻ ഇല്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കും. അത് റൈറ്റ് സൈഡാ, ഇത് ഷാഫ്റ്റ്, ഇത് ബ്ലേഡ്. ഓക്കെ, നമ്മൾ ബ്ലാക്കിൻ്റെ സെൻറ്റർ പൊസിഷൻ പിടിക്കുക, ബ്ലേഡ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുക ഫ്രണ്ടിൽ. ഓക്കെ, നമ്മൾ ഇങ്ങനെ ആയിരിക്കും പിടിക്കുന്നത്, ഇങ്ങനെ ഒരിക്കലും പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പിടിക്കുക, ബ്ലേഡ് വെള്ളത്തിൽ ഇറക്കുക, ഫ്രണ്ട് ഡിപ്പ് ചെയ്തിട്ട് ബാക്കിലോട്ട് വയ്ക്കുക, ബാക്കിലോട്ട് പുള്ളി ചെയ്താൽ മതി. സെയിം അതേ കണക്കിന് ലെഫ്റ്റിലിടുക, ബാക്കിലോട്ട് പുള്ളി ചെയ്യുക. ഓക്കെ, ഇത് ഫോർവേഡ് മോഷൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റൈറ്റിലൊരു 2-3 തവണ പെഡൽ ചെയ്യുമ്പോഴത്തേക്ക് ലെഫ്റ്റിലോട്ട് പോകും. റൈറ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 2-3 തവണ ലെഫ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റിലോട്ട് പോകും. റിവേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെഡൽ തിരിച്ചു പിടിക്കുക. ഓക്കെ, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പുള്ളി ചെയ്യാം. ഓക്കെ, റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം ടൈമിൽ നിങ്ങൾ പെഡൽ ചെയ്യേണ്ട, ജസ്റ്റ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലേഡ് വെള്ളത്തിൽ മുടിച്ചാൽ മതി. ബ്രേക്കിംഗ് ആയിക്കോളും. അഥവാ ചിലപ്പോൾ 2 കായൊക്കെ നമ്മൾ ഇടിക്കാൻ വരാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. ഓക്കെ, ഒരു കാരണവശാലും ജാക്കറ്റ് വരരുത്, ലൂസ് ചെയ്യരുത്, കയാക്കി നിൽക്കരുത്. കയാക്കി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വീഴും. പിന്നെ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ വീഴുന്നത് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം. ഒരിക്കലും കയറാൻ പറ്റത്തില്ല കേട്ടോ. വീണ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ തിരിച്ച് ഞങ്ങൾ വരുന്നിട്ട് എടുത്തിട്ട് വന്നാലേ കയറാൻ.